ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പടവലങ്ങ ഫ്രൈ ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു പടവലങ്ങ എടുക്കുക. അതിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയിട്ട് അതിൻ്റെ അകത്തത്തെ സാധനം നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളതിനെ കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് മുറുക്കി ഒരു വറുക്കാൻ പാകത്തിന്. എന്നിട്ട് നമ്മളതിലേക്ക് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, 4 പൊടികൾ മാത്രമേ നമ്മളിവിടെ ആഡ് ചെയ്യുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു 3 or 4 hours ഒക്കെ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് കൂടുതൽ പറ്റും. ദെൻ നമ്മളത് ഫ്രൈ ചെയ്തെടുത്തേക്കുന്നതാണ്. നമുക്കത് ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. സോ ഉണ്ടാക്കി നോക്കുക. സോ ബൈ.